നമ്മൾ ലാപ്ടോപ്പ് ചിപ്പ് ലെവൽ സർവീസ് പഠിക്കാൻ തുടങ്ങിയത് കപ്പാസിറ്റർ എങ്ങനെ ചെക്ക് ചെയ്യാം, മോസ്ഫെറ്റ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. പിന്നീട് 19 വോൾട്ട്, 3 വോൾട്ട്, 5 വോൾട്ട്, ലാപ്ടോപ്പിൻ്റെ വർക്കിംഗ്, പിന്നെ 19 വോൾട്ട് ഷോർട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ലാപ്ടോപ്പ് ചിപ്പ് ലെവൽ സർവീസ് എക്സ്പീരിയൻസ് എന്നൊരു ഭാഗം സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ പല പല ഭാഗങ്ങളായിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയത്. അതല്ലാതെ ഓരോന്നായിട്ട് അങ്ങനെ പഠിച്ചതല്ല. ഈ ചിപ്പ് ലെവൽ സർവീസ് എക്സ്പീരിയൻസ് എന്നുള്ള ഭാഗം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതോട് കൂടിയാണ് പലർക്കും ഈ ചിപ്പ് ലെവൽ നമുക്കും ചെയ്യാൻ പറ്റും, ഈ 19 വോൾട്ട് ഷോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതൊരാൾക്കും ഇലക്ട്രോണിക്സ് ബേസിക്കലി ഏതൊരാൾക്കും ചെക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ തോന്നാൻ തുടങ്ങിയത് ഈ ചിപ്പ് ലെവൽ സർവീസ് എക്സ്പീരിയൻസ് എന്നുള്ളൊരു ഭാഗം തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു ഭാഗം കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇതേപോലത്തെ വേറൊരു രീതി, വർക്കിംഗ് ലാപ്ടോപ്പിൻ്റെ, ഒരു വർക്ക് ചെയ്യുന്ന ലാപ്ടോപ്പിൻ്റെ അതിൻ്റെ ഓരോ ഭാഗങ്ങളിലും വരുന്ന വോൾട്ടേജ്, പ്രധാനപ്പെട്ട കമ്പോണൻസ്, അവിടെ വരുന്ന പ്രധാന പ്രോബ്ലംസ്, ഇതൊക്കെ ഒന്ന് കാണിക്കാൻ പോകും. അതായത് ഇപ്പോൾ ലാപ്ടോപ്പിൻ്റെ ഏറ്റവും ആദ്യം വരുന്ന ചാർജിങ് ഭാഗമാണെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണൻസ് പറഞ്ഞാൽ ഒന്ന് ചാർജിങ് ഐ സി ആണ്. ആ ചാർജിങ് ഐസിൽ വരുന്ന വോൾട്ടേജ്, ഏറ്റവും ആദ്യം വരുന്ന 2 മോസ്ഫെറ്റ്, ആ 2 മോസ്ഫെറ്റിൽ വരുന്ന വോൾട്ടേജ്, ആ മോസ്ഫെറ്റിൽ ഏതെങ്കിലും കാരണവശാൽ വോൾട്ടേജ് മിസ്സാകാൻ കാരണം എന്തൊക്കെയാണ്. അതേപോലെ ഈ ഐ സിയുടെ ചാർജിങ് ഐസിയുടെ ഓരോ പ്രധാനപ്പെട്ട പിന്ന്, 28-30 പിന്നുണ്ടെങ്കിൽ ആ 30 പിന്നും വേണ്ട എന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട 4-5 പിന്ന്, ആ 4-5 പിന്നിൽ വരുന്ന വോൾട്ടേജ് എത്രയാണ്, ആ വോൾട്ടേജ് എവിടെ നിന്ന് വരുന്നു, ആ വോൾട്ടേജ് വന്നില്ലെങ്കിൽ എന്തൊക്കെ ചെക്ക് ചെയ്യണം. ഈ ചാർജിങ് ഐ സി ഷോർട്ടായി കഴിഞ്ഞാൽ ഈ ചാർജിങ് ഐ സി മാത്രം മാറ്റിയാൽ മതിയോ, അതോ വേറെ എന്തെങ്കിലും കമ്പോണൻസ് ചെക്ക് ചെയ്യണോ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ കറക്റ്റ് വോൾട്ടേജ് അത് മദർ ബോർഡിൽ കാണിക്കുകയും ചെയ്യാം, പറയുകയും ചെയ്യാം. അതുകൂടാതെ സ്കിമാറ്റിക്കിൽ അവൈലബിൾ ആണെങ്കിൽ സ്കിമാറ്റിക്കിലും കാണിക്കാം. അതുകൂടാതെ ഇപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ചിലരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്ന പ്രശ്നം, അവർക്ക് ചിപ്പ് ലെവലുമായി പഠിക്കാൻ താല്പര്യമുണ്ട്, ഇലക്ട്രോണിക്സ് താല്പര്യമുണ്ട്, പക്ഷേ അവരുടെ കയ്യിൽ മദർ ബോർഡൊന്നും ഇല്ല. അപ്പോൾ ഒരു ഐഡിയ ഇല്ലാതെ, ഒരു മദർ ബോർഡ് പോലും കയ്യിലില്ലാതെ എങ്ങനെ ഇത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ള പ്രശ്നം. അതിനൊരു പരിഹാരം എന്ന രീതിയിൽ, ചെറിയ പരിഹാരം എന്ന രീതിയിൽ അവർക്ക് അതിൻ്റെ ഫോട്ടോസ്, അതായത് മദർ ബോർഡിൻ്റെ കംപ്ലീറ്റ് ഫോട്ടോസ്, ഈ ചാർജിങ് ഐ സി ആണെന്നുണ്ടെങ്കിൽ ഈ ചാർജിങ് ഐ സിയുടെ ബോർഡ് ഭാഗം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തെ നല്ല സൂം ചെയ്ത് കറക്റ്റ് ആ ഭാഗത്തെ ഓരോ കമ്പോണൻസും പ്രത്യേകം കാണാവുന്ന രീതിയിൽ ഫോട്ടോസ് എടുത്ത് നമ്മുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഒരുപക്ഷെ അവർക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ സാധിക്കും ഇതാണ് ഈ കമ്പോണൻസ് എന്നൊക്കെ. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ അറിയുന്നതിനൊക്കെ നന്നായിട്ട് ഫോട്ടോസിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഫോട്ടോസിൽ കറക്റ്റായിട്ട് ഈ ഐ സി ആണ് എന്ന് അടയാളപ്പെടുത്തുകയും ചെയ്യുക. ബാക്കിയുള്ള കാര്യം നമ്മൾ വീഡിയോയിൽ ചെയ്യുക. ഡെഡായിട്ട് വരുന്ന ഒരു ലാപ്ടോപ്പ്, സിസ്റ്റം പക്ക ഡെഡായിട്ട് വരുന്ന ഏതൊരു ലാപ്ടോപ്പും ചിപ്പ് ലെവൽ സർവീസ് ചെയ്യുന്ന ഏതൊരു ടെക്നീഷ്യർക്ക് വേണമെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്ന രീതിയിൽ ഒന്ന് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു തരാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഭാഗം ചെയ്യുന്നത്. അതായത് അവരുടെ കയ്യിൽ മദർ ബോർഡ് ഇല്ലെങ്കിൽ പോലും വോൾട്ടേജ് കാര്യങ്ങൾ, ഓരോ പിന്നിൽ വരുന്ന വോൾട്ടേജും, പ്രധാനപ്പെട്ട ഓരോ ഭാഗങ്ങളിൽ വരുന്ന വോൾട്ടേജും, അവിടെ ചെക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കമ്പോണൻസും പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തതിൻ്റെ കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ കമൻസിലോട് ചോദിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ട് 3 വോൾട്ട് 5 വോൾട്ട് എന്ന ഭാഗം ഇതുവരെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് ഞാനിങ്ങനെ തിയറിക്കലായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ 3 വോൾട്ട് 5 വോൾട്ടിൻ്റെ ഭാഗം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങോട്ട് പറയാത്തത്, മറ്റുള്ളൊരു രീതിയിൽ കൂടെ പറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ബോർഡിൻ്റെ സർവീസിലൂടെ ഇതേപോലത്തെ ഭാഗങ്ങൾ വരുമ്പോൾ അത്രമാത്രം ഞാൻ പറഞ്ഞ് എന്താ പറയുക മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. ഒരു പക്ഷേ എളുപ്പമായിരിക്കും ഇങ്ങനെ പറയുമ്പോൾ. ഒരു വർക്കിംഗ് മദർ ബോർഡിൻ്റെ 3 വോൾട്ട് 5 വോൾട്ട് കാണിച്ചു തരുമ്പോൾ ഒരു പക്ഷേ അതായിരിക്കും ഏറ്റവും എളുപ്പം എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഭാഗം നമ്മൾ പുതിയ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള സപ്പോർട്ട് വീണ്ടും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അപ്പോൾ ഈ രീതിയിലുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ കാണാം. ഓക്കെ, ബൈ.